അതേസമയം വാർത്താ സമ്മേളനത്തിൽ ഉയർന്നു വന്ന മീറ്റുവിനെ കുറിച്ചുള്ള ഫെഫ്കയുടെ വാദം പൊളിയുകയാണ്. നടി അർച്ചന പത്മിന്റെ ആരോപണം ശരിവെച്ച് പ്രൊഡക്ഷൻ കൺട്രോളർ ബാദുഷ രംഗത്തെത്തി. ഷെറിൻ സ്റ്റാൻലി ഇപ്പോഴും സിനിമയിൽ സജീവമാണെന്ന് പുള്ളിക്കാരൻ സ്റ്റാറായിരുന്ന സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്ന ബാദുഷ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. വിവരങ്ങളുമായി അമ്പിളിയുണ്ട്. അമ്പിളി, ബി ഉണ്ണികൃഷ്ണൻ ഇന്നലെ അറിയിച്ചിരുന്നത് ഷെറിനെതിരെ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ സിനിമയിൽ ഇദ്ദേഹം ഇപ്പോഴും സജീവമാണെന്നാണ് ബാദുഷയുടെ വാക്കുകൾ. എന്താണ് വിവരങ്ങൾ? വിനിത, മീറ്റു വെളിപ്പെടുത്തൽ നടത്തിയ അർച്ചന പത്നിയുടെ ആരോപണം ശരിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളറായ ബാദുഷയുടെ ഒരു ഓഡിയോ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. ഫെഫ്ക പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയന്റെ ഒരു ഗ്രൂപ്പിലുള്ള ഒരു അദ്ദേഹം ഗ്രൂപ്പിലേക്ക് ബാദുഷ ഇട്ട ഒരു ഓഡിയോ സന്ദേശമാണ് ഇപ്പോൾ പുറത്ത് നമുക്ക് ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടിയിരിക്കുന്നത്. ഷെറിൻ സ്റ്റാൻലിക്ക് ഒരു അബദ്ധം പറ്റിയതാണെന്നും ഷെറിൻ ഇപ്പോൾ സിനിമയിൽ സജീവമാണെന്നും ബാദുഷ പറയുന്നുണ്ട്. ഷെറിൻ ഇപ്പോഴും സസ്പെൻഷനിലാണ് എന്നായിരുന്നു ഇന്നലെ ഫെഫ്കയും ബി ഉണ്ണികൃഷ്ണൻ അറിയിച്ചിരുന്നത്. ഈ വാദമാണ് ബാദുഷയുടെ പുതിയ വെളിപ്പെടുത്തോടുകൂടി പൊളിയുന്നത്. ഫെഫ്ക യോഗം ചേർന്നെടുത്ത തീരുമാനം ഷെറിൻ അനുകൂലമായാണ് എടുത്തതെന്നും ബാദുഷ ഈ സന്ദേശത്തിൽ പറയുന്നു. ഇതോടുകൂടി അർച്ചന ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ശരിയാണെന്ന് തെളിയുകയാണ്. ഷെറിൻ സിനിമയ്ക്കകത്തും താൻ പുറത്തുമാണ്. ഫെഫ്ക ഈ ഒരു ആരോപണം നൽകിയിട്ടും ഫെഫ്കയുടെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടായില്ല തുടങ്ങിയായിരുന്നു അർച്ചനയുടെ ആരോപണങ്ങൾ. ഈ ആരോപണങ്ങൾ എല്ലാം ശരിവെച്ചുകൊണ്ടും ഫെഫ്കയുടെ വാദങ്ങളെ പൊളിച്ചുകൊണ്ടുമാണ് ഇപ്പോൾ ബാദുഷയുടെ ഓഡിയോ സന്ദേശം പുറത്തു വന്നിരിക്കുന്നത്. വിനിത, ശരി അമ്പിളി.